ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. എന്ത് മധുരം ഉണ്ടാക്കണമെന്ന് കരുതുമ്പോഴും ആദ്യം മനസ്സിൽ ഓടി വരിക പായസം അല്ലെങ്കിൽ കേക്ക്. ഇത് രണ്ടും കൂടി നമുക്ക് ഒന്നിച്ചൊന്ന് ആസ്വദിച്ച് കഴിച്ചാലോ? അതാണ് ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്, പായസ കേക്ക്. അതെങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കാം. ഞാൻ ഇവിടെ വാനില സ്പോഞ്ച് കേക്കാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഫസ്റ്റ് ലെയർ ഇവിടെ വെച്ചിട്ടുണ്ട്. കേക്ക് വെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പായസത്തിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് അതിലേക്ക് പാലൊഴിച്ച് നല്ലോണം ഒന്ന് ലൂസാക്കിയ സിറപ്പാണിത്. അതൊഴിച്ച് നമുക്ക് നന്നായി കേക്ക് വെറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായി വെറ്റ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ പാലട പായസമാണ് എടുത്തത്. ഇനി അതിന്റെ മുകളിലേക്ക് നമുക്ക് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് ഏത് പായസം വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഞാനിവിടെ പാലട പായസമാണ് എടുത്തിട്ടുള്ളത്. പായസം കുറുക്കി ഈ ഒരു ടൈറ്റിൽ കിട്ടണം. അതാണ് നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതായിരിക്കണം പായസത്തിന്റെ, ഏത് പായസം നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഈ ഒരു ടൈറ്റിലായിരിക്കണം ഉണ്ടാവേണ്ടത്. ഞാനിവിടെ പായസം ഉണ്ടാക്കുന്നത് ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം ഒരുപാട് വീഡിയോ ലെങ്തി ആയി പോവും. പായസം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. നമുക്കിനി ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ലെയറും കൂടി വെച്ച് ഈ കേക്ക് ഒന്ന് ഫിനിഷാക്കി എടുക്കാം. അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കൂ. നമുക്ക് ലാസ്റ്റ് ലെയർ കേക്കും കൂടി വെച്ചു കൊടുക്കാം. അതിന് നല്ലോണം ഷുഗർ സിറപ്പ് ഒന്ന് വെറ്റാക്കി എടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഇതിന്റെ മുകളിലേക്ക് നമ്മൾ അട വന്നിട്ടുണ്ട്, അടപ്പായസത്തിന്റെ അട ഇതിൽ വന്നിട്ടുണ്ട്. അതിന് നമുക്ക് മാറ്റി കൊടുക്കേണ്ടതാണ്. അങ്ങനെ സൈഡിലൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് മാറ്റി കൊടുത്ത് നല്ല രീതിയിൽ ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രംകോട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു മണിക്കൂറിന് ശേഷം എടുത്ത കേക്കാണിത്. ഇതിന് നമ്മൾ ഫൈനൽ കോട്ടിംഗ് കൊടുക്കുകയാണ്. ക്രീം കളർ ഷെയ്ഡാണ് ഞാൻ ഈ കേക്കിന് കൊടുക്കുന്നത്. അപ്പൊ ഇതിന് നമുക്ക് ഫിനിഷാക്കി എടുക്കാം. സ്മൂത്തം ചെയ്തത് എടുക്കുമ്പോ എന്റെ ക്യാമറ ഒന്ന് ഓഫായി പോയിരുന്നു. ഫൈനൽ കോട്ടിംഗ് ഇവിടെ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഫ്ലോറൽ ഡിസൈൻ ആണ് ഇവിടെ കൊടുക്കുന്നത്. ഈ ഒരു നോസിലും സ്പാച്ചുലയും വെച്ചിട്ടാണ് ഞാൻ ഈ ഡിസൈൻ ചെയ്യുന്നത്. ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. കേക്കിന്റെ ഡിസൈനിങ് അറിയാത്തവർക്ക് പോലും ഇത് നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലുള്ള ഓരോ പെറ്റൽസ് നമുക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം ഈ ഒരു നോസിൽ ഉപയോഗിച്ചിട്ട്. ഇതുപോലുള്ള ഓരോരോ ഫ്ലവേഴ്സ് നമുക്ക് ഓരോ സൈഡിലായിട്ട് വരച്ചു കൊടുക്കാം.
ഫ്ലവേഴ്സും ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഉള്ളിൽ ഒരു ഷെയ്ഡിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്പാച്ചുലയാണ് ഉപയോഗിക്കുന്നത്. ഈ സ്പാച്ചുലയുടെ ടിപ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. സ്പാച്ചുല വെച്ചിട്ട് ഉള്ളിലേക്കാണ് വലിച്ചു കൊടുക്കേണ്ടത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെയാണ്. ഇതുപോലെ നമുക്ക് എല്ലാ ഫ്ലവേഴ്സും ചെയ്തെടുക്കാം. ആദ്യത്തെ സെയിം നോസിൽ ഉപയോഗിച്ച് ചെറിയ ചെറിയ ഡോട്ട് നമുക്ക് ഇട്ടു കൊടുക്കാം. ഓരോ ഫ്ലവേഴ്സിന്റെയും സെന്ററിലായിട്ട് നമുക്ക് ഷുഗർ ബോൾസ് ഇട്ടു കൊടുക്കാം. ഗോൾഡൻ കളർ ഷുഗർ ബോൾസ് ആണ്. ഇനി ഒരു ചെറിയ പണിയും കൂടി, ബ്രഷിലേക്ക് ഗോൾഡൻ ഡസ്റ്റ് എടുത്തിട്ട് നമുക്ക് ചെറുങ്ങനെയൊന്ന് തട്ടിക്കൊടുക്കാം. ഞാൻ ആ സ്പേസ് ഉള്ള ഭാഗത്ത് ഫൗണ്ടൻ ഉപയോഗിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. അതും കൂടി ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ഒരേ ടേസ്റ്റ് ഉപയോഗിക്കുന്നവർക്ക് ഒരു വേറിട്ട രുചി, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പായസം ഇഷ്ടപ്പെടുന്നവർക്ക് എപ്പോഴും കേക്ക് ഇഷ്ടാവണമെന്നില്ല. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടാവും. അപ്പൊ എപ്പം പറയുന്നത് പോലെ തന്നെ എന്റെ വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയി വരുന്നത്. ടേക്ക് കെയർ, ബൈ ബൈ.